ചെയ്യാൻ പോണത് ഒടിഞ്ഞ റോഡ് ഒട്ടിക്കുന്ന രീതിയാണ്. നമ്മൾ പലരിലും സംഭവിച്ചിട്ടുള്ളതായിരിക്കാം. നല്ല വിലപിടിപ്പുള്ള റോഡുകളൊക്കെ ഒടിഞ്ഞു പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നമുക്കതെങ്ങനെ ശരിയാക്കിയെടുക്കാം അതിനെക്കുറിച്ച് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ഒടിഞ്ഞ റോഡിൻ്റെ അകത്ത് കറക്റ്റ് ടൈറ്റായിട്ട് ഇരിക്കാവുന്ന രീതിയിലുള്ള മറ്റൊരു റോഡിൻ്റെ പീസാണ് വേണ്ടത്. ഏകദേശം ഒരടിയോളം നീളമുള്ള ഒരു പീസ്. അത് നല്ലൊരു സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരടിയോളം ഉപയോഗിക്കുന്നത്. അത് നമ്മൾ നമ്മുടെ ഒടിഞ്ഞ റോഡിനകത്ത് കറക്റ്റ് ഫിറ്റായിരിക്കുന്ന ലെവലിൽ ഉള്ള പീസായിരിക്കണം. കറക്റ്റ് ടൈറ്റായിട്ടിരിക്കുന്ന ലെവലുള്ള പീസായിരിക്കണം. ഇതിനുള്ളിൽ കൂടെ കയറ്റി കഴിഞ്ഞു അത് ഒട്ടിക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് അറാൾഡൈറ്റ് മാത്രമാണ്. 2 അറാൾഡൈറ്റ്. അത് സ്ലോ സെറ്റ് ആയിരിക്കണം. സ്പീഡിൽ സെറ്റ് ആവുന്നത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞങ്ങൾക്ക് ഒട്ടിക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. അത് നമ്മൾ 2 അറാൾഡൈറ്റ് തമ്മിൽ മിക്സ് ചെയ്യണം. അറാൾഡൈറ്റ് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ല വെള്ള കളറിലാവും. അതിനോട് മിക്സ് ചെയ്തിട്ട് നല്ല വെള്ള കളറിൽ വരും. കാണാൻ കഴിയും. ഇത് മിക്സായി വരുമ്പോഴുള്ള കളർ നല്ല വൈറ്റ് ആയിട്ട് വരും. അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സായി കഴിഞ്ഞ് ഇന്ന് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ ഒടിഞ്ഞ റോഡിൻ്റെ ഉള്ളിലേക്ക് ഈ അറാൾഡൈറ്റ് മിക്സായത് കുറച്ചാട് കയറ്റുക. അത് ചെറിയ ഈർക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്, കമ്പി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒടിഞ്ഞ പീസിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ 2 റോഡും ഒടിഞ്ഞ 2 പീസിൻ്റെ ഉള്ളിലേക്ക് നമ്മളത് ഈ അറാൾഡൈറ്റ് മിക്സ് ചെയ്ത് വരയ്ക്കണം. എന്നിട്ട് ഈ കയറ്റുന്ന ഇറക്കിലൊന്ന് അല്ലെങ്കിൽ വടിയൊന്ന് തിരിച്ചു കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് റൗണ്ടായിട്ട് പിടിച്ചെടുക്കും. അതുപോലെ 2 റോഡിൻ്റെ 2 പീസിൻ്റെ അകത്തും നമ്മൾ അറാൾഡൈറ്റ് കയറ്റണം. അതിന് ശേഷം നമുക്ക് റോഡിൻ്റെ അകത്തേക്ക് വെക്കാനുള്ള റെഡി വരുന്ന പീസ് എടുത്തിട്ട് അതിൽ കുറച്ചൊക്കെ അറാൾഡൈറ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. പുറത്ത് മാത്രം ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. നമ്മൾ റോഡ് കംപ്ലീറ്റ് വെച്ചതിന് ശേഷം ബാക്കി വരുന്ന പശ കൊണ്ട് എടുത്തിട്ട് റോഡിൻ്റെ ഉള്ളിൽ തന്നെ
അതിനുശേഷം നമ്മളെ ഈ റെഡിയുള്ള പീസ് റോഡിൻ്റെ ബാക്ക് വശം കൂടെ കയറ്റണം. ബാക്ക് വശം കൂടെ ഉള്ളിലോട്ട് നമുക്ക് കാണാൻ കഴിയും. ആ റോഡിൻ്റെ ചെറിയ പീസ് നമ്മളൊരു ചെറിയ വടി ഉപയോഗിച്ചിട്ട് അതിനുള്ളിലോട്ട് ഉള്ളിൽ കയറ്റണം. നമ്മൾ കയറ്റിയ ഗമ്മ തേച്ച് വെച്ചിരിക്കണം റോഡിൻ്റെ ഉള്ളിലോട്ട് ഉള്ളിൽ കയറ്റണം. ഇപ്പോൾ ആ റോഡ് പീസ് ഇതിൻ്റെ അറ്റത്ത് വന്നിരിക്കണം. അപ്പോൾ നമ്മൾ വലിച്ചിട്ട് അതിങ്ങനെ വലിച്ച് മാക്സിമം പുറത്തേക്ക് ടൈറ്റ് ആവുന്ന അത്രയും പുറത്തേക്ക് വലിച്ചെടുക്കണം. അത് നല്ല ടൈറ്റ് ആയിരിക്കണം ഈ റോഡിനകത്ത്. അതിനുശേഷം നമുക്ക് ബാക്കി ഉള്ള പീസ് നമ്മുടെ മറ്റേ പീസ് എടുത്തിട്ട് അതിലേക്ക് റോഡ് കറക്റ്റായിട്ട് കയറ്റുക. അത് പതുക്കെ തിരിച്ച് കയറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഗമ്മ് അത് കറക്റ്റായിട്ട് അതിനുള്ളിലേക്ക് കയറി പൊക്കോളും. പതുക്കെ തിരിച്ചു കൊടുക്കുക നമ്മൾ. അപ്പോൾ കറക്റ്റായിട്ട് ആ ഗമ്മ് കംപ്ലീറ്റ് ആയിട്ട് അതിൽ പിടിച്ച് പൊക്കോളും. അല്ലെങ്കിൽ ഗമ്മ് ഒരുപാട് വേസ്റ്റ് ആയി പോകും പുറത്തോട്ട്. ശേഷം ബാക്കി എല്ലാം പശ നമുക്ക് പഞ്ഞി ഉപയോഗിച്ചിട്ട് അത് കുറച്ചെടുക്കാം. നമ്മൾ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഗൈഡും ഈ നേരെയാണോ എന്നുള്ളത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നേരെയാണോ എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ഗമ്മ് ഇട്ട് വെച്ചേക്കാണ്. ഗമ്മിട്ടിച്ചിട്ട് ഗൈഡ് രണ്ടും നമ്മൾ നേരെയാണോ എന്ന് നോക്കിയതിന് ശേഷം ഇപ്പോൾ നമ്മളെ ഈ രണ്ട് ഗൈഡും നേരെയാണ്. അപ്പോൾ അങ്ങനെ നേരെ വന്നതിന് ശേഷം നമ്മൾ അനങ്ങാതെ ഇത് ഉണങ്ങാൻ വേണ്ടി വെക്കുക. രണ്ട് ഗൈഡും നേരെ ഇരിക്കുന്ന ലെവലിൽ തന്നെ ഉണങ്ങാൻ വേണ്ടി വെക്കുക. ഗമ്മ് തേച്ച നമ്മൾ ജോയിൻ്റ് വന്ന സ്ഥലമാണത്. അത് ഉണങ്ങിയതിന് ശേഷമാണ് നമുക്കിനി അതുപോലെ ബ്രൈഡ് ചുറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ അലൈൻമെൻ്റ് ആകെ മാറിപ്പോകും. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ബ്രൈഡ് ടൈറ്റ് ചെയ്യാൻ നേരത്തെ അത് തിരിഞ്ഞു പോകും. ഒട്ടിച്ച കഴിഞ്ഞ റോഡുമ്പോൾ നമ്മൾ ബ്രൈഡ് ചുറ്റുന്നതിന് മുന്നായിട്ട് ചുറ്റാനുള്ള ഭാഗത്ത് കുറച്ച് അറാൾഡിറ്റ് തിരിച്ചു വെക്കാം. അതിനുശേഷം നമ്മൾ ബ്രൈഡ് നല്ല അടുപ്പിച്ചിടണം. നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റിപ്പോവുക. ഏകദേശം നമ്മൾ മുഴുവനായിട്ട് ചുറ്റിക്കഴിഞ്ഞ് ഞങ്ങൾക്ക് അതിൻ്റെ അറ്റത്ത് അത് കെട്ടണം.